पवित्रता के बगैर बॉडी कॉन्शियसनेस नहीं छूटेंगी। गीता में भी है ये अर्जुन काममान शत्रु है, इसको जीत। जब रात पूरी होती है सवेरा आता ही है। अब इतना अंधेरा है संसार में, दुख और अशांति है, जाने वाला है। सुख शांति सच्चाई और प्रेम संसार में आने वाला है, इसलिए धीरे धर करके सुख शांति संसार में लाने के लिए गुप्त सेना एक अच्छी तैयार हो जाए, जिसको पांडव सेना, शक्ति सेना कहा जाता है। रावण के राज्य को यानी पांचवें कर को राज्य को वो खत्म कर देंगे, खत्म कर देंगे, खत्म कर देंगे। मेरे लीडर शब्द मैं सुनने भी नहीं चाहती, सुनने भी नहीं चाहती, सुनने भी नहीं चाहती। लीडर शब्द खराब है, लीडर नहीं हो, सेवादार। मुझे बचपन से ये ख्याल था, जैसे ऑर्डिनरी लेडीज होती है, शादी किया, बाल बच्चे पैदा हुए, घर बार संभाला, पर परी हुई, पर पुत्र पोतरे हुए, फिर मरने की घड़ी आई, फिर क्या हुआ? कोई लाइफ नहीं है। इतना है, कोई माता विधवा बन जाती है ना, फिर भी सिंगा नहीं छोड़ती है, उसको दूसरा पति चाहिए, और भाई को दूसरी लड़की चाहिए। एक किसी भी नहीं, दूसरी तीसरी चौथी भी चाहिए, कोई लाइफ नहीं। अच्छा ये नहीं करूं, चलो छोड़ के सन्यासी बन जाऊं, कोई साधु के चरणों में बैठ जाऊं, फिर क्या हुआ? तो जब मैं 19 साल की थी तो इस दुविधा में थी, क्या करूं? तो मेरे को कोई फोर्स कर नहीं सकता है, तो बाप को भी कहते मुझे फोर्स नहीं कर सकता। मेरे को ये अंदर से संकल्प होता था, मुझे लाइफ ऐसी हो जो दुनिया में काम लायक लाए, काम लायक लाए, काम लायक काम लायक। मुझे खुद भी अंदर से हो, हे मेरे भगवान, मुझे जो जीवन दी है किस लिए दी है? दुनिया में लाखों करोड़े जन्मते हैं मरते हैं, उन जैसी न हूं, पर जैसे हमारे भारत के अंदर शक्तियों का यादगार है उन जैसी हूं, ये तो पक्का ही है, पक्का ही है, पक्का ही है, पक्का ही है।
दिल की शिव बाबा बोल किन्नर
सच्चे की रचना सच्ची कही जाती है, झूठ रावण की रचना झूठी कही जाती है। तो आधा कल्प है रावण की रचना झूठ, आधा कल्प होते हैं सच की रचना सच। तो देखो ये बात सच खंड था, अब झूठ खंड, पुराना खंड है, तमोपाधान खंड है। तो ये ठीक कहने, हर एक वस्तु जब पहले सत्वप्रधान है तो फिर अंत में तमोपदान होती है, वो सत्संग जो भी होते हैं, जहां तारामन की कथा पढ़ना वो पढ़ाई नहीं कहा जाते हैं। पढ़ाई की हमेशा कोई ना कोई एम एंड ऑब्जेक्ट है कि हम ये पढ़ने से हमको कौन सा पद मिलेगा। बैरिस्टर बैठ करके पढ़ाएगा तो यहां देर का बैरिस्टर बनेगा, जो जैसा होगा इंजीनियर होगा तो समझेगा था ये पढ़ने से मैं इंजीनियर बनूंगा। या तुम जानते हो भगवान पढ़ाते हैं हम मनुष्य से देवता बनेंगे, इसलिए पुरुषार्थ करते हैं। तो इस सत्संग में ही है, और दूसरा कोई भी सत्संग है तो कभी नहीं कोई कहेंगे कि सत्संग से ये सन्यासी या शास्त्र या विद्वान से क्या बनेंगे, होता ही नहीं है। कभी कोई जाके पूछे कि इस सत्संग में मैंने कोई भी हो, में बड़े बड़े विद्वान हो, बड़े बड़े सन्यासी हो, उनसे पूछे कि आपका ये कथा वार्ता वगैरह सुनने से हमको क्या पद मिलेगा, कुछ भी नहीं कह सकेंगे। क्या कहे वो बेचारे, न मुक्ति को जानते हैं न जीवन मुक्ति को जानते हैं, मुक्ति को जानते हैं न जीवन मुक्ति को जानते हैं। तो कहेगा कैसे, अगर कोई जानता हो तो बहुत ही जान जा रहे, एक से बहुत, और तो एक भी नहीं जानते तो कोई भी नहीं जानते है। तो ये सभी समझने की बात है ना बच्ची, तुम जानते हो कम पुरुषार्थ कहते हैं ना पास हो सकते हैं। वहाँ सत्संग में जाओ तो वहाँ पास और नापास की कोई बात ही नहीं है। ऐसे नहीं कहेंगे कि मैं या कोई फलाना पद पाने के लिए पुरुषार्थ करता हूँ, पीछे न भी पाए सब उपाय भी सकूं, ऐसा कोई सत्संग है नहीं का, ऐसा कोई सत्संग है नहीं का, ऐसा कोई सत्संग है नहीं का। यह है तुम जानते हो कि कितने मार्क्स से हम पास हो, कितना उच्च पद ले लेंगे, कहा सत्युग में। तुम यहाँ के लिए नहीं पढ़ते हो, तुम वहां के लिए पढ़ते हो। यहाँ और वहां का ये है मनुष्य सृष्टि, और वहां है मुक्ति धाम और जीवन मुक्ति धाम। तो तुम पढ़ते हो वहां के लिए, नहीं यहाँ के लिए, नहीं दुनिया के लिए। तो सभी तो सुखधाम में आ ही नहीं सकते एकदम, विचार अगर करो तो सत्य सुख धाम सत्युग में कितने मनुष्य होंगे, अभी नरक में कितने मनुष्य है, धीरे के धीरे तो धीरे के धीरे सभी थोड़ी स्वर्ग में आएंगे ना। स्वर्ग में बहुत थोड़े थे, जब भारत स्वर्ग था तब तो थोड़े मनुष्य थे, अभी बात नरक है तो बहुत मनुष्य है, धीरे के धीरे है। युग में युग मल्टीप्लीकेशन हुई है, वाद खाई है, पुनर्जन्म लेते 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 वाद खाई गई है, अभी इतने बढ़ गए हैं जो उनको खाने के लिए अन्न भी नहीं है, और है पीने दिन के पिछले टंडन के माफी बच्चे बच्चियां जो जन्म लेती है, पापी करती है, एक दो को मूत पिलाती है, मृत पिलाती है, क्रोध करते हैं, ये करते हैं बहुत, इसलिए इसको कुंभी पाक नर्क भी कहा जाते हैं। एक तो को दुख बहुत देते हैं, बच्चे बाप को देंगे, भाई भाई को देंगे, मित्र मित्र को देंगे, तो कोई नहीं दुश्मनी नहीं चारों तरफ में एक दो में, इसको कलयुग कहा जाते हैं। सत्युग में ये सब बातें नहीं होती है,
सत्युग में हम अपने खुशी से शरीर छोड़ दिए, सत्युग में हम अपने खुशी से शरीर छोड़ दिए। आपने बाबा हमें इतनी हंसी तकदीर दी, आपने बाबा हमें कितनी हंसी तकदीर दी। जिंदगी जीने की हमको एक नई तकबीर दी, आपने बाबा आपकी नजरों से बाबा प्यार का अमृत पिए, आपकी नजरों से बाबा प्यार का अमृत पिए। आपके दिल में जिए, हम से गाफिल है फिकर की तोड़ हर जंजीर दी, हम से गाफिल है फिकर की तोड़ हर जंजीर दी। जिंदगी जीने की हम एक नई तदबीर दी, आपने बाबा क्या निराली शान है दिल तख्त पर हमें रख लिया, क्या निराली शान है दिल तख्त पर हमें रख लिया। खुद से ऊंचा मान देकर नाम दिल पर लिख लिया, ताज तख्त और तिलक की हमको अमर जागीर दी, ताज तख्त और तिलक की हमको अमर जागीर दी। जिंदगी जीने की हमको एक नई तदबीर दी, आपने बाबा हमें।
शुभ कर्म की कलम से कल का लिखे इतिहास हम। शुभ कर्म की कलम से कल का लिखे इतिहास हम। प्रेम पावन एकता के आओ करें मिल रास हम। भरने को रूहानी रंग से जग की है तस्वीर दी। भरने को रूहानी रंग से जग की है तस्वीर दी। जिंदगी जीने की हमको एक नई तदबीर दी। आपने बाबा हमें कितनी हंसी तकदीर दी। जिंदगी जीने की हमको एक नई तदबीर दी। आपने बाबा हमें। ओम शांति। इन्नते ई संध्या സമയത്ത് നമുക്കേവർക്കും ഇന്ന് ബാബയുടെ മഹാവാക്യങ്ങളിൽ ബാബ നമ്മളെ ഓർമ്മിപ്പിച്ച സ്വരാജ്യ അധികാരി ഈ സമാനത്തിൻ്റെ അഭ്യാസം നമുക്ക് ചെയ്യാം. ആത്മാവായ ഞാൻ ഈ ദേഹമാകുന്ന രാജ്യത്തിൻ്റെ അധികാരിയാണ്. എൻ്റെ ഈ ശരീരത്തിലെ സ്ഥൂലവും സൂക്ഷ്മവുമായ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആത്മ ചൈതന്യമാണ് ഞാൻ. ഈ ദേഹത്തിൽ മസ്തക സിംഹാസനത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവായ ഞാൻ ഭാഗ്യശാലിയാണ്. എന്റെ ഭാഗ്യത്തെ എന്നെ ഓർമ്മിപ്പിക്കുന്നത് ഭാഗ്യവിദാതാവായ സ്വയം. ഭഗവാനാണ് എനിക്ക് ഭാഗ്യം നൽകുന്നത്.
ഞാനിപ്പോൾ. സംഗമയുഗത്തിൽ എനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെ സ്മരിക്കുന്നു. ഞാൻ സ്വയം ഭഗവാന്റെ തന്നെ ദൃഷ്ടിയിലൂടെ ജന്മമെടുത്ത വിശേഷപ്പെട്ട ആത്മാവാണ്. കോടാനുകോടി മനുഷ്യാത്മാക്കളിൽ സ്വയം ഭഗവാനാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർവ ശ്രേഷ്ഠ ആത്മാവാണ് ഞാൻ. തന്റെ ഭാഗ്യത്തെ അനേക ജന്മങ്ങളിലേക്ക് ഉണർത്തുവാനായി ഹൃദയം കൊണ്ട് എന്റെ ബാബ എന്ന് പറയൂ. ബാബ എന്റേതാണെന്ന് അനുഭവം ചെയ്യൂ. അനേക ജന്മങ്ങളിൽ ദേഹം കൊണ്ടുള്ള സ്ഥൂലമായ യാത്രകൾ അനവധി ഞാൻ ചെയ്തു. ഇപ്പോഴിതാ ബാബയുടെ സന്മുഖത്തിരുന്ന് ഞാൻ വിശ്രമസുഖം അനുഭവിക്കുന്നു. ബാബ എന്നെ
എല്ലാ പ്രകാരത്തിലുമുള്ള അലച്ചിലുകളിൽ നിന്നും മുക്തമാക്കി എന്റെ മനസ്സ് ശാന്തമാണ്. എന്റെ മനസ്സിനെ സ്ഥിരത ലഭിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോൾ ബാബയിൽ നിന്നും അനേക ജന്മങ്ങളിലേക്ക് അളവറ്റ ഗജനാവ് പ്രാപ്തമാക്കാൻ ബാബ വസിക്കുന്ന ശിവലോകത്തിലേക്ക് മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും പരന്ന് ഉയരാ. മനസ്സിന്റെ ശ്രേഷ്ഠമായ ഭാവനയിൽ മനസ്സിന്റെ ശുദ്ധ സങ്കൽപ്പങ്ങളാൽ ബുദ്ധിയുടെ ഏകാഗ്രതയിലൂടെയും ഞാൻ ഒരു സെക്കൻഡിൽ നിരാകാരി ലോകത്തിലേക്ക് ഭാഗ്യവിദാതാവായ ബാബയുടെ സന്മുഖത്തേക്ക് ഞാൻ പറന്നുയരുന്നു. എന്റെ ഉയർന്ന ലക്ഷ്യമാണ് അനേക ജന്മങ്ങളിലേക്ക് സർവശക്തിവാനായ
ബാബയിൽ നിന്നും സർവഗജനാവുകളും പ്രാപ്തമാക്കുക. ഞാൻ നിരാകാരി ലോകത്ത് എൻ്റെ സച്ചിദാനന്ദ സ്വരൂപത്തിൽ പ്രകാശിക്കുന്ന ഒരു ദിവ്യ നക്ഷത്രമായി അനുഭവം ചെയ്യൂ. മൂന്നാമത്തെ നേത്രം കൊണ്ട് നിരാകാരി ലോകത്തെയും തൻ്റെ ആത്മസ്വരൂപത്തെയും നിരാകാരനായ ബാബയുടെ സത്യസ്വരൂപത്തെയും ദർശിക്കൂ. ഇപ്പോഴിതാ സ്വയം ഭഗവാൻ എൻ്റെ മുന്നിൽ സർവഗജനാവുകളും സർവഭണ്ഡാരങ്ങളും തുറന്നു വെച്ച് ദാതാവിൻ്റെ സ്വരൂപത്തിലാണ് ഞാനിതാ ബാബയിൽ നിന്നും സർവഗജനാവുകളും പ്രാപ്തമാക്കാൻ ഒരു മാന്ത്രിക ചാവി ഉപയോഗിക്കുകയാണ്. എൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നും ഞാൻ വളരെ സ്നേഹത്തോടു കൂടെ എൻ്റെ ബാബയെന്ന്
അനുഭവം ചെയ്യുന്നു. എന്റെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നും എന്റെ ബാബ എന്ന ആന്തരിക ശബ്ദം ബ്രഹ്മലോകം മുഴുവൻ പ്രതിധ്വനിക്കുന്നതായി അനുഭവം ചെയ്യുന്നു. ബാബയിദാ എന്റെ മുന്നിൽ ഭോലാനാഥനാണ്. ബാബ ക്ഷിപ്ര പ്രസാദിയാണ്. ബാബയുടെ ഓരോ ഗജനാവുകളും അനുഭവം ചെയ്യൂ. ആത്മാവായി ഞാനും ബാബയുമായുള്ള മഹാമിലനവും എന്റെ മനസ്സിനെ ആനന്ദത്തിൽ ആറാടിക്കുന്നു. എന്റെ മനസ്സിൽ ബാബയിൽ നിന്നും സന്തോഷത്തിന്റെ അതിരറ്റ ഗജനാവ് പ്രാപ്തമാക്കുകയാണ് ഞാൻ ഇപ്പോൾ. സർവശക്തിവാനായ ബാബയിൽ നിന്നും സർവശക്തികളുടെയും കിരണങ്ങൾ അനുഭവം ചെയ്യുന്നു. മനസ്സിനെയും ബുദ്ധിയെയും സ്വയം നിരീക്ഷിക്കൂ. ബാബയിൽ നിന്നും പ്രാപ്തമാക്കുന്ന സർവശക്തികളെയും എന്റെ മനസ്സിനും എന്റെ ബുദ്ധിക്കും സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? മനസ്സ്
സ്വച്ഛമാണ്. ശാന്തമാണ്. അനുഭവം ചെയ്യും. ഇപ്പോഴിതാ ബാബയിൽ നിന്നും അഖണ്ഡമായ സർവശക്തികളുടെയും പ്രകാശത്തിന്റെ പ്രകമ്പനം ആത്മാവായ എന്നിൽ നിറയുകയാണ്. നമുക്കിപ്പോൾ സർവശക്തികളുടെയും കിരണങ്ങളെ കർമ്മക്ഷേത്രത്തിൽ പ്രയോഗിക്കാനായി നിരാകാരി ലോകത്ത് നിന്നും മാസ്റ്റർ സർവശക്തിവാനായി യാത്രയാകാം. അനുഭവം ചെയ്യൂ സ്വയം ഭഗവാൻ എനിക്ക് മുകളിലായി സർവശക്തികളുടെയും കിരണങ്ങളുടെ ഛത്രഛായയ്ക്ക് താഴെയാണ് ഞാൻ. ഞാനും ബാബയും കൂടെ സാകാരവതനത്തിലേക്ക് ബാബയദ ഈ നിരാകാരി ലോകത്തെ സിംഹാസനം ഉപേക്ഷിച്ച് എന്റെ സ്നേഹമാകുന്ന ചരടിൽ ബന്ധിക്കപ്പെട്ട് ബാബയുടെ സർവശക്തികളുടെയും കിരണങ്ങൾ
നാലു വശത്തേക്കും പ്രഭ പരത്തി എന്നോടൊപ്പം. ഈ വിചിത്രമായ ദൃശ്യത്തെ ബുദ്ധിയാകുന്ന നേത്രം കൊണ്ട് വീക്ഷിച്ച് മനസ്സിൻ്റെ ഭാവനകളാൽ അനുഭവം ചെയ്ത് ഞാനിതാ എൻ്റെ സ്ഥൂല ശരീരത്തിൽ മസ്തക സിംഹാസനത്തിലായി മാസ്റ്റർ സർവശക്തിവാനും സ്വരാജ്യ അധികാരിയുമായി സ്ഥിതി ചെയ്യുന്നു. അനുഭവം ചെയ്യൂ ഈ ശരീരത്തിലെ സ്ഥൂലവും സൂക്ഷ്മവുമായ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഞാൻ ദേവനാണ്. എന്റെ ഉള്ളിൽ സങ്കൽപ്പശക്തിയും ബുദ്ധിയുടെ നിർണയശക്തിയും വർദ്ധിച്ചിരിക്കുന്നു. ബാബയിൽ നിന്നും പ്രാപ്തമാക്കിയ ഓരോ ശക്തികളും എന്റെ കർമ്മക്ഷേത്രത്തിൽ എന്റെ സഹായിയാണ്. എന്റെ മനസ്സും എന്റെ ബുദ്ധിയും അലയുന്നതേയില്ല. സമ്പൂർണമായും എന്റെ മനസ്സിനും എന്റെ ബുദ്ധിക്കും സ്ഥിരത പ്രാപ്തമാക്കിയിരിക്കുന്നു. Thank you.
നമുക്കിപ്പോൾ വിഹംഗ മാർഗത്തിലുള്ള തന്റെ അന്തർവാഹക ശരീരത്തെ എമർജ് ചെയ്യാം. ഞാനിതാ വളരെ പതുക്കെ ഈ സ്ഥൂലമായ ശരീരത്തിൽ നിന്നും വേർപെട്ട് എന്റെ പ്രകാശ സൂക്ഷ്മ ശരീരത്തെ ഞാനിതാ ധാരണ ചെയ്യുന്നു. അനുഭവം ചെയ്യൂ ദാതാവും വരദാതാവുമായ ബാബ എന്നോടൊപ്പമുണ്ട്. ഞാനും ബാബയ്ക്ക് സമാനം ദാതാവായി വരദാതാവായി ശരീരം കൊണ്ട് ഒരു സ്ഥാനത്തിരുന്ന് എന്റെ അന്തർവാഹക ശരീരത്തിലൂടെ നിരാകാരനായ ബാബയോടൊപ്പം ഈ മുഴുവൻ വിശ്വത്തിലേക്കും എന്റെ ഭ്രമണം ആരംഭിക്കുന്നു. എന്റെ മനസ്സ് ഏകാഗ്രമാണ്. എന്റെ ബുദ്ധി സ്ഥിരമാണ്. സ്വയം അനുഭവം ചെയ്യൂ. ഞാനൊരു ലൈറ്റ് ഹൗസാണ്. സർവശക്തിവാനായ ബാബയിൽ നിന്നും ലൈറ്റിന്റെയും മൈറ്റിന്റെയും കിരണങ്ങൾ ഒരു കുട പോലെ എനിക്ക് മുകളിലായി ഞാനിതാ
എന്റെ ആന്തരിക ദൃഷ്ടിയിലൂടെ കാണുന്നു. വിശ്വത്തിലെ അശാന്തരും ദുഃഖിതരും നിരാലംബരുമായ ആത്മാക്കളെ ഞാനിതാ ബാബയിൽ നിന്നും ലൈറ്റിൻ്റെയും മൈറ്റിൻ്റെയും പൊൻകിരണങ്ങൾ ഈ മുഴുവൻ വിശ്വത്തിലേക്കും പ്രസരിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ കർത്തവ്യം ഏറ്റെടുത്ത ദൈവത്തിന്റെ ദൂതനാകുന്നു. ശാന്തിയുടെ ദൈവനായി സുഖത്തിന്റെ ദേവനായി അലങ്ങി തിരിയുന്ന ആത്മാക്കൾക്ക് ഞാനിതാ ഒരു മാർഗദീപമായി മാറുന്നു. എന്നിൽ നിന്നും പോകുന്ന വെളിച്ചം അനേകാത്മാക്കളെ ബാബയാകുന്ന സർവശക്തിവാനിലേക്ക് ആകർഷിപ്പിക്കുന്നു. ലൈറ്റ് ഹൗസായ എന്നിൽ നിന്നും നാല് വശത്തേക്കും വെളിച്ചം പരക്കുകയാണ്. വിശ്വത്തിലെ നാനാദിക്കിലുമുള്ള സർവാത്മാക്കൾക്കും എന്നിൽ നിന്നും പ്രകാശത്തിന്റെ പ്രവാഹം അനുഭവം ചെയ്യിപ്പിക്കും. എന്നിൽ നിന്നും പോകുന്ന ശുദ്ധിയുടെ തരംഗങ്ങൾ അന്തരീക്ഷത്തിലെ ഓരോ കണങ്ങളിലേക്കും ആഴത്തിൽ
പ്രതിധ്വനിക്കുന്നതായി അനുഭവം ചെയ്യൂ. അന്തരീക്ഷവും ആത്മാക്കളും തന്റെ ശുദ്ധിയുടെ തരംഗങ്ങളാൽ പാവനമായി തീരുന്നത് അനുഭവം ചെയ്യൂ. ഇപ്പോഴിതാ സർവാത്മാക്കളും ബാബയാകുന്ന പ്രകാശത്തിലേക്ക് പറന്നടുക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ തന്റെ ബുദ്ധിയാകുന്ന കണ്ണുകൊണ്ട് കാണൂ. ബുദ്ധിയാകുന്ന കാലേ ഈ പ്രപഞ്ചത്തിൽ നിന്നും ഉപരിയാക്കി വെച്ച് അനേകാത്മാക്കൾക്ക് സർവശക്തികളുടെയും കിരണങ്ങളെ അനുഭവം ചെയ്യിപ്പിക്കൂ. ഞാൻ സദാശിവനായ ബാബയുടെ സദാ മാസ്റ്റർ സർവശക്തിവാനാണ്. ഈ സുമാനത്തിൽ മാത്രം മനസ്സിനെയും ബുദ്ധിയെയും സ്ഥിരപ്പെടുത്തി നമുക്ക് നമ്മുടെ കർമ്മക്ഷേത്രത്തിലേക്ക് യാത്രയാക്കാം. ഞാൻ ലൈറ്റ് ഹൗസാണ്. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. ഓം ശാന്തി. ഓം ശാന്തി. ഓം ശാന്തി. സർവേഷാം സർവേഷാം.
स्वस्तिर्भवतु सर्वेषां शान्तिर्भवतु सर्वेषां पूर्णं भवतु सर्वेषां मङ्गलं भवतु सर्वेषां स्वस्तिर्भवतु सर्वेषां शान्तिर्भवतु सर्वेषां पूर्णं भवतु सर्वेषां मङ्गलं भवतु सर्वेषां स्वस्तिर्भवतु सर्वेषां शान्तिर्भवतु सर्वेषां अरे शिव की याद रहे
मन पा